കൂടെ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു സമ്മർ ട്രിപ്പിന് പോവുകയാണ്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു നാഗര പോയപ്പോ നമ്മുടെ സമ്മർ ഒക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ സമ്മർ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒരു വിഷമമായിട്ട് പോയി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അതെ ആ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോ ഞങ്ങൾക്കൊരു തൃപ്തി ഉണ്ടായില്ല. അപ്പൊ എന്നാലും ഇനി അടുത്ത ട്രിപ്പ് വീണ്ടും എവിടെയെങ്കിലും പോകണമെന്നൊരു തോന്നല. എന്താ പറയുക, നമുക്ക് ഈ സമ്മർ ഒന്നും കൂടി ഒന്ന് അവസാനിക്കണ ആ ഒരു സമയം എത്തുമ്പോഴേക്കും നമുക്ക് ഒന്നും കൂടി ഒന്ന് ആഘോഷിക്കാം എന്നുള്ള ഇതിലാണ്. അപ്പൊ ഞങ്ങളതേ പോവാൻ ഇറങ്ങുവാണ്. നമ്മുടെ ഇതേ പെട്ടിയും കാര്യങ്ങളും എല്ലാം ഇതേ കിടക്കുന്നു, പാക്ക് ചെയ്ത് ഫുള്ള് സെറ്റായിരിക്കുകയാണ്. അപ്പൊ ഇനി പെട്ടി കണ്ടപ്പോ നിങ്ങൾ വിചാരിച്ചാണ് ഞങ്ങൾ ഒരു 2 ഡേ അല്ലെങ്കിൽ 3 ഡേ അല്ലെങ്കിൽ 4 ഡേ ഒക്കെ ആയിരിക്കും പോകുന്നത്. അല്ല, ഞങ്ങൾ വെറും 1 ഡേ. അതായത് ഇന്ന് ഇപ്പൊ ഞങ്ങളോട് വൈകുന്നേരം അവിടെ തങ്ങും, നാളെ അവിടെ തങ്ങും, പിറ്റേ ദിവസം അങ്ങനെ തിരിച്ചു കൂടെ പോരും. ഇതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പൊ ഇനി എന്തായാലും ഞങ്ങള് അവിടെ നമ്മള് മാത്രല്ല പോണത്, ഞങ്ങളുടെ കൂടെ പുതിയ 2 ഫ്രണ്ട്സും ഉണ്ട്. നിങ്ങൾക്ക് അപ്പൊ ഇന്ന് ആ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തുക. പുതിയതെന്ന് പറയാൻ കാരണം നിങ്ങളവരെ കണ്ടിട്ടില്ല, അതാണ് പറഞ്ഞത് പുതിയ ഫ്രണ്ട്സ് എന്ന്. അപ്പൊ നമ്മള് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി നേരെ അവരുടെ അടുത്തേക്ക് പോവാണ്. പോണ സ്ഥലം ഏതാ? ബ്ലൂ മൗണ്ടനൊക്കെ എത്രയും മുന്നേ ആണ് ഈ സ്ഥലം. ഒരു യുജീൻ ലേക്ക് എന്നൊക്കെയാണ് അതിന്റെ പേര്. ശരിക്കും അതെ, ഒരു കോട്ടേജ് നമ്മൾ എയർ ബി എൻ ബിയിൽ ഒരു കോട്ടേജ് ബുക്ക് ചെയ്തേക്കണേന്ന്. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പിന്നെ കുറെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തണുപ്പ് ലേശം ഉണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയണത്. എന്നാലും അറിയത്തില്ല, നമുക്ക് അവിടെ ചെല്ലും പറയാം. എന്തായാലും ജാക്കറ്റും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ 2020 സമ്മറിലെ ആ ലാസ്റ്റ് ടൈമാണത്. അതാണ് ഞങ്ങൾ എൻജോയ് ചെയ്യാൻ പോണത്. അപ്പൊ എന്തായാലും നിങ്ങളും കൂടെ പോരും. അപ്പൊ ഗായ്സ്, ഞങ്ങൾ അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. വീട് അവരുടെ അപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മൾ ഇവിടെ കാത്തിരിക്കണം, അവൻ വീട്ടിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്ത് കണ്ട കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ആണത്. നമ്മുടെ എന്താ പറയാ, മയണീസും അങ്ങനെയുള്ള സാധനങ്ങളും, ബർഗറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ബാർബിക്യൂ ഒക്കെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ഗൈസ്, ഞങ്ങളത് അവരുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്കിപ്പിന്റെ ബാഗ് ഉണ്ടല്ലേ, ഫുഡ് ഐറ്റംസ് ഒക്കെ അതിൽ വെക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ വണ്ടിയിലൊന്നും ആവില്ലല്ലോ, പുറത്തേക്ക് ലീക്ക് ആവത്തില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ചീത്ത ആവത്തില്ല, അങ്ങനെ ഇരുന്നോളൂ. ഞങ്ങള് പറഞ്ഞത് പുതിയ ഫ്രണ്ട്സ് ഇവരാണ്. നിങ്ങൾക്ക് പുതിയത്, ഞങ്ങൾക്ക് പുതിയതല്ല. നിങ്ങളുടെ പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തിക്കേ. എന്റെ പേര് ശ്രീജിത്ത്, നാട്ടിലെ തൊടുപുഴയാണ്. ഇവിടെ വന്നിട്ട് കുറച്ച് നാളായി. ഇപ്പൊ അങ്ങനെ ഞങ്ങൾ അവസാനം പ്ലാൻ ചെയ്ത് 3:30 ഇറങ്ങാൻ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ 5:30 പോവുകയാണ്. ഇവിടെ നിന്ന് 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ 7 മണി ആകുമ്പോഴേക്കും അവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ അരുമയായ ഭാര്യയാണ്. ഞാൻ സ്വാധീനം ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരുപോലെ നമുക്ക് പിടിയിട്ടില്ല. എത്തിക്കഴിഞ്ഞു. ലേശം മഴ പൊടിയുണ്ട്, അതേപോലെ തന്നെ രാത്രിയായി. നിങ്ങൾക്ക് ഞങ്ങളുടെ ബാക്കിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളെ ഇന്ന് എന്തായാലും സ്ഥലമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഉള്ളിൽ വച്ചിട്ട് പയ്യെ നാളെ രാവിലെ എണീറ്റിട്ട് നിങ്ങളെ ഫുൾ സ്ഥലങ്ങളും ചുറ്റിക്കാണിക്കുന്നതാണ്. അപ്പൊ ഇനി ഈ മഴ കൂടുന്നതിന് മുമ്പ് ഞങ്ങൾ 4 എണ്ണവും വേഗം റൂമിന്റെ ഉള്ളിലേക്ക് കടക്കട്ടെ. അത് തന്നെ. അപ്പൊ ഗൈസ്, നാളെ മോർണിംഗ് നമുക്ക് കാണാം. ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ ഇതേ നമ്മൾ താമസിക്കുന്ന സ്ഥലമുള്ളത് നല്ല നല്ല കൊടും കാട് പിടിച്ച സ്ഥലമാണ്. ശരിക്കും നല്ല ഡെൻസ് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റാണത്. അപ്പോൾ എന്താ പറയുക, നല്ല ഇരുട്ടാണ്. പ്ലസ് നമ്മൾ രാത്രി വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പേടിച്ചു പോയി. നമ്മൾ ഈ സ്ഥലത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെ പോകണം എന്നുള്ള ചിന്തയായി പോയി. പിന്നെ ഇതേ അവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കുളം പോലത്തെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇവരെ തന്നെ ഉണ്ടാക്കിയാണ്, ഈ വീട്ടുകാരെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതേ നമ്മുടെ വീട് നമ്മുടെ മുകളിലത്തെ ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്നത്.
പിന്നെ നീ കണ്ടില്ല ആ കാടിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കാടാണ്. പിന്നെ ഇത് ആ നമ്മളെ മുകളിലാണ് താമസിക്കുന്നത്, പ്ലസ് താഴത്തൊക്കെ അവരോട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. നമുക്ക് ജസ്റ്റ് ആ സ്റ്റെയർ കേസും പിന്നെ അവിടെയുള്ളൊരു വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട കുളം പോലെ തന്നെ സൈഡിൽ വേറെ ഒരു കുളം കൂടിയുണ്ട്, കണ്ടില്ലേ, അവിടെയും നമുക്ക് യൂസ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ചാടാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ഇനി വീടിൻ്റെ അകം ഒന്ന് കാണാം. നിങ്ങൾ അകം കാണിച്ചില്ലേ മരി അതൊക്കെ. ലോക്കാണേ. തുറന്നു. അപ്പോൾ ഈ കാണുന്നത് ഒരു വാഷ്റൂമാണ്. ഈ കാണുന്ന ജസ്റ്റ് ഒരു വാഷ്റൂം, കണ്ടില്ലേ, കാണുന്നൊരു വാഷ്റൂം. പിന്നെ അതെ നമ്മുടെ ബോട്ടിങ്ങിന് വേണ്ടിയുള്ള ലൈഫ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം. ഇത് നമ്മുടെ ഏരിയയിൽ, ഇത് അവർക്കുള്ളതാണ്. നമുക്ക് ഈ വാഷ്റൂം യൂസ് ചെയ്യാൻ ഈ ലൈഫ് ജാക്കറ്റ് വേണമെങ്കിൽ എടുക്കാം. പിന്നെ അതെ കുറേ ചട്ടിലും കാര്യങ്ങളും എല്ലാം. ഇത് ബാർബിക്യൂവിന് ആവശ്യമുള്ള സാധനങ്ങൾ. നമുക്ക് വീട്ടിലോട്ട് കയറാം. അപ്പോൾ ഇത് ഞാൻ ലോക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് കയറുന്നതിന് മുമ്പ് പറഞ്ഞേക്കാം, ഞങ്ങളിത് എയർ ബി എൻ ബി വഴി ബുക്ക് ചെയ്തതാണ്. ഇപ്പോൾ ഇത് കയറി കഴിയുമ്പോൾ തന്നെ നമുക്കിത് സൈഡിൽ തന്നെ കാണുന്നത് കിച്ചണാണ്. നല്ലൊരു സ്പേഷ്യസ് കിച്ചണാണ്. എല്ലാം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. മൈക്രോവേവ്, കുക്കിംഗ് റേഞ്ച് എല്ലാം ഉണ്ട്. പ്ലസ് ആ കബോർഡിൻ്റെ അകത്തെല്ലാം നമുക്ക് ആവശ്യമുള്ള മസാലകളും പാത്രങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇതേ ഒരു അവരുടെ ഒരു വലിയൊരു കട്ടിംഗ് ബോർഡ് കണ്ടില്ലേ. പ്ലസ് ഇതേ ഒരു ഒരു ഡബിൾ സിങ്കും ഉണ്ട്. പിന്നെ അതെ നല്ലൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ അവിടെ അതെ സൈഡിൽ കുറേ ഷെൽഫിൻ്റെ അകത്ത് ഗ്ലാസും കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. നല്ല നല്ലൊരു എന്താ പറയുക, ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു റൂമായിരുന്നു. പിന്നെ അതെ ഇത് കണ്ടല്ലേ നമ്മുടെ സിറ്റിംഗ് ഏരിയ, അവിടെ രണ്ട് സോഫയുണ്ട്. പ്ലസ് ആ ഷെൽഫിൻ്റെ അകത്ത് കുറേ ഗെയിംസും കാര്യങ്ങളും ചെസ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വേറൊരു സംഭവമാണ്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഡോറാണത്. ഇപ്പോൾ ഞാൻ തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ബാർബിക്യൂ സെറ്റാണ്. പ്ലസ് ഇത് നല്ല ഒരു ഇരിക്കാനുള്ള നമ്മുടെ ബീച്ചിൽ കാണാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നുകൊണ്ടും നല്ല ശരിക്കും ഒരു വ്യൂ ആണ്. അത് കണ്ടില്ലേ നല്ല ഒരു ആ കുളമൊക്കെ നല്ല എടുത്ത് കാണിക്കുന്നു. ഇത് നമ്മുടെ ഫയർ പിറ്റും കാര്യങ്ങളും. പിന്നെ അത് നല്ല കാടാണ്. ആ കാടിൻ്റെ ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് നമുക്ക് ഇരിക്കാൻ ഇരുന്ന് കഴിക്കാനൊരു സ്ഥലമുണ്ട് ശരിക്കും. പ്ലസ് അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നു. പിന്നെ അതെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ കാടിൻ്റെ ഒരു എന്താ പറയുക ഒരു കട്ട് നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്, കണ്ടില്ലേ. നല്ലൊരു സീറ്റിംഗ് ഏരിയയാണ്. ഇനി നമുക്ക് എന്തായാലും നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. നമ്മുടെ വീടിൻ്റെ അകം ഒന്ന് കാണാം. എന്തായാലും ബെഡ്റൂം ദേ ഈ ആ കിച്ചൻ്റെ സൈഡിൽ തന്നെ കാണുന്നതാണ് കിഡ്സിൻ്റെ ബെഡ്റൂം. അപ്പോൾ ഇതുണ്ട് പിള്ളേരുടെ ബെഡ്റൂം. ദേ അത് തുറന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിള്ളേർക്ക് വേണ്ടിയുള്ള കട്ടിലൊക്കെയാണ്. പിന്നെ അതെ അതിൻ്റെ സൈഡിൽ തന്നെയാണ് വാഷ്റൂം ഉള്ളത്. അപ്പോൾ ആ ഒരു ജക്കൂസിയൊക്കെയുള്ള ഒരു വാഷ്റൂമാണത്. നല്ലൊരു അടിപൊളി വാഷ്റൂമാണ്. പ്ലസ് ഇത് വേറൊരു ബെഡ്റൂം, നല്ലൊരു സ്പേഷ്യസ് ബെഡ്റൂമാണ്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു ബെഡ്റൂമും കൂടി ഉണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഒട്ടും സമയം കളയേണ്ട, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കാം. ഇതേ നമ്മൾ ഗ്രില്ല് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കാണുന്നത് ഇങ്ങനെ ഗ്രില്ല് നമ്മൾ ഉരച്ചൊരച്ച് ക്ലീൻ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ സോസേജും കാര്യങ്ങളും വെക്കേണ്ടത് വേണം. സോസേജ് ഇപ്പോൾ നമ്മളിങ്ങനെ വെച്ചു. ഇനി നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അതുപോയല്ലോ പതുക്കെ ഇരുന്ന് കഴിച്ചാ പോരെ.
അപ്പോൾ ഗൈസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ നടക്കാനിറങ്ങിയാണ്. ശ്രീജിത്തില്ല, ഞാനും സ്വാതി അഞ്ജനയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നേരത്തെ. നല്ലൊരു കുളമുണ്ട് സൈഡിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പതിയെ നടന്ന് എന്താ പറയുക, ആ പ്രകൃതി രമണീയത ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ശരിക്കും ഇറങ്ങിയതാണ്. എന്താ പറയുക, ഇനിയിപ്പോൾ അങ്ങോട്ട് നടക്കണം, കുറേ നടന്ന് പോകണം. പ്ലസ് ഇതേ നമ്മുടെ ഓണറിൻ്റെ വീട് അവിടെ സൈഡിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, കണ്ട ആ സൈഡിൽ കാണുന്ന വീടാണ് ഓണറിൻ്റെ വീടാണത്. അവരുടെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് അവരുടെ ലേക്കാണ്. അപ്പോൾ അവരുടെ ഒരു പ്രൈവറ്റ് ഒരു ഏരിയയാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു 35 ഏക്കർ സ്ഥലമാണത്. ആ ഏക്കറിൻ്റെ അകത്താണ് ഈ ഓണറിൻ്റെ വീടും നമ്മുടെ ഈ കാട് പിടിച്ചതിൻ്റെ അകത്ത് നമ്മുടെ വീട് വിൽക്കിരിക്കണത്. കണ്ട അവരുടെ സ്പീഡ് ലോഞ്ചാണ് ഈ കാണുന്നത്. അത് വർക്ക് ചെയ്യുമോ എന്നറിയത്തില്ല. എന്തായാലും നമുക്കത് പിന്നീട് ഒരിക്കൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ടൈം ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ കിടക്കാം. ഈ വീഡിയോയിൽ ഫുള്ള് നമ്മൾ തിന്നണ മാത്രമേ ഉള്ളൂ. അപ്പൊ ഗായ്സ്, ഞങ്ങള് എന്താ പറയാ, കുറച്ച് സമയം വൈകി പോയി. ഞങ്ങൾ വേറെ കുറച്ച് പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ പയ്യപ്പോ ഒരു വെയിലൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഒന്ന് നടക്കാനും പിന്നെ കുനുവില് കേറാനും, ബോട്ടിംഗ് ബോട്ടിംഗ് ആ കുനു എന്ന് പറഞ്ഞാൽ ഇവിടെ കുനു എന്ന് പറയും, അത് ബോട്ടിംഗ് ആണ്. അപ്പൊ അതിലൊക്കെ കേറാനും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പറ പറ വെള്ളത്തിൽ പോയി ഒന്നും പറ്റിയില്ലെങ്കിൽ തിരിച്ചു കാണാം. ഇവിടെ എല്ലാവർക്കും നീന്താൻ അറിയാം. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്നുള്ള കാര്യം അറിയത്തില്ല. എല്ലാവർക്കും നീന്താൻ അറിയത്തില്ല. കരയെ കൂടെ അറിയാം. അതെ അതെ. എന്തായാലും അവിടെ ചെല്ലട്ടെ, നമ്മുടെ വെള്ളത്തിന്റെ അവസ്ഥ പോലെ ഇരിക്കും കാര്യങ്ങൾ. കൊക്കുള്ള ആൾക്കാരാണ് എല്ലാം. വെള്ളത്തിന്റെ അവസ്ഥ പോലെ ഇരിക്കും. വെള്ളം തണുപ്പാണെങ്കിൽ അയ്യോ. അപ്പോൾ ഗായ്സ്, നമ്മളിതേ നമ്മുടെ ഡെക്കിലെത്തിയേക്കാണ്. ഇത് നമ്മുടെ പ്രൈവറ്റ് ഡെക്കാണ്, കണ്ടില്ലേ, കസേരയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുറച്ച് ടൈം ഇനി സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ബോട്ട്, ചെറിയൊരു വഞ്ചി എന്ന് വേണമെങ്കിൽ പറയാം. കുനു എന്നാണ് പറയണതെന്ന് അറിയത്തില്ല കേട്ടോ ശരിക്കും. അതിൻ്റെ വേറെ എന്തൊക്കെയായിരിക്കും പറയണത്, അത് ഇവള് കുനു എന്നാണ് പറയണത്. കുനു കുനു. അപ്പോൾ നമ്മുടെ ആ ചെറിയ വഞ്ചിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരിത് ഇപ്പോൾ വഞ്ചി തുഴഞ്ഞുകൊണ്ട് വരണുണ്ട്, നമ്മളത് കാണിച്ചു തരാം. അപ്പോൾ ഈ വഞ്ചി വരട്ടെ, എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങിയിട്ടൊന്ന് തുഴയാൻ. പിന്നെ അവിടെ വേറെ സ്പീഡ് ലോഞ്ച് കിടക്കണ്ടായിരുന്നു, പക്ഷെ അത് വർക്ക് ചെയ്യണില്ലെന്നാണ് പറഞ്ഞത്. അത് സത്യമാണെന്ന് അറിയത്തില്ല. അതിൽ കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിന് ലൈസൻസ് വേണം. അതിന് ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ വെറുതെ വെറുതെ ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും അതെ വെയിറ്റ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഓക്കെ, ലൈക്കും ചെയ്യണേ. അതെ. അപ്പം എന്നാൽ ഞങ്ങൾ നോക്കി വിട്ട് വെച്ച് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. ഓക്കെ. Thank you.
യാത്രക്ക്. ഇത് വേണോ? അതാ അതില് ചെറുതാ. അല്ല അഞ്ചന ഇരുന്ന് കഴിയുമ്പോ കറക്റ്റ് ആയിരിക്കും. കുഴപ്പമില്ല. ഞാൻ മൊബൈലിൽ അതന്നെ അതിരിക്ക കാല് നടുക്ക് വെക്ക്. ഇളകരുതേ, വീണ ലൈഫ് ജാക്കറ്റ് ഇല്ലെങ്കിൽ ഞാൻ വരും. എല്ലാം ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. ഇത് തേച്ചോ അവരിക്ക് പോവില്ലേ? ഇന്നലെ നിങ്ങളെ കൂവിയത് അവര് കേട്ടിട്ടുണ്ടാവും. തിരിച്ച് അവരാണ് കൂവിയത് മിണ്ടാരാന്ന് പറഞ്ഞോണ്ട്. ഒരു വശം തേച്ചോ മതി, രണ്ടു വശം ചരിച്ചു നോക്കല്ലോ. വലിയ സ്റ്റീക്കർ കടയിൽ വാങ്ങിക്കുമ്പോ ഇത്ര ഒന്നും കിട്ടത്തില്ല. അത്രയും ചേർത്ത് വെച്ചാൽ കൊണ്ട ഇതെന്തേ പെരട്ടണേ സോസ്? ഇതൊരു വെള്ളമായിട്ട് കഴിക്കുന്ന ഇച്ചിരി കുറച്ച് വെക്കുന്നു. ഇതേ കുറച്ച് വെക്ക് ഗ്യാസ് ചെറിയ ഡെലിവറി.
ഗൈസ്, നമ്മൾ ഇറങ്ങിയാണ്, നമ്മുടെ ട്രിപ്പൊക്കെ ഇവിടെ അവസാനിച്ചു. ഇനി ഇതേ വീട് വിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലായിട്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. Oh.